ഹലോ, ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. ഞാൻ രാവിലെ തന്നെ ഈ തേങ്ങനോട് മൽപ്പിടുത്തം പിടിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായി, അത് പോരുന്നില്ല. അപ്പോൾ ഞാൻ മടാളെടുത്ത് വെട്ടി, നമ്മളിങ്ങനെ മുറ്റത്ത് കൂടെ നടക്കുമ്പോൾ ചെന്തങ്ങാണ് കേട്ടോ അത്. അപ്പോൾ അതിൽ തേങ്ങ മൂത്തുക്കുന്നത് അധികം ഹൈറ്റൊന്നുമില്ല, അപ്പോൾ കയ്യിൽ തന്നെ കിട്ടും. അപ്പോൾ അതൊന്ന് പൊട്ടിച്ച് അതിൻ്റെ വെള്ളം കുടിക്കാൻ വിചാരിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടാവും, നമ്മൾ സാധാ ഇളനീരിനെക്കാട്ടിലും നല്ല ടേസ്റ്റ് ഉണ്ടാവും, നിറയെ വെള്ളം ഉണ്ടാവും. അപ്പോൾ അത് പൊട്ടിച്ച് അതിൻ്റെ വെള്ളം കുടിച്ചു. എന്നിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോയി. ആദ്യം തന്നെ ഒരു 2 കയ്യിൽ അരിപ്പൊടി ഇട്ടു, അതിലേക്ക് അതേ അളവിന് മൈദപ്പൊടി ഇട്ടു. അപ്പത്തിനും ആ പാക്കറ്റത്തെ മൈദ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തം ഇങ്ങനെ തട്ടി ആ പാത്രത്തിലേക്ക് ആക്കുകയാണ്. നമ്മൾ ഓട്ടപ്പാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നിങ്ങളുടെ അവിടെ ഓട്ടപ്പത്തിനൊക്കെ എന്താ പറയുക, അത് കൂടി കമൻറ്റ് ചെയ്യൂ കേട്ടോ, എന്താ പറയുക എന്നുള്ളത്. അപ്പോൾ അരിപ്പൊടിയും മൈദപ്പൊടിയും ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു, അത് നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഒരു നുള്ളുപ്പ് ഇട്ടു. എന്നിട്ടിങ്ങനെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുകയാണ്. ബിസ്ക്കറ്റ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് മിക്സായി കിട്ടും കേട്ടോ. നമ്മൾ കയ്യിലേറ്റ് ഇളക്കുന്നതിനെക്കാട്ടിലും പെട്ടെന്ന് കിട്ടും ചെയ്യും, കട്ട പിടിക്കില്ല. അപ്പോൾ ഇതുപോലെ ഈ ഒരു തിക്കിൽ അധികം കട്ടിയും വേണ്ട, നല്ല വെള്ളം പോലും വേണ്ട, ഇതുപോലെ ഒന്ന് കലക്കിയെടുക്കുക. എന്നിട്ട് പുറത്തടുപ്പിലാട്ടോ അത് ചുട്ടെടുക്കുന്നത്. ചട്ടി ചൂടായി നോക്കാൻ വേണ്ടിയിട്ട് ഓരോ തുള്ളി ഒഴിച്ചു നോക്കിയതാണത്. എന്നിട്ട് ഇങ്ങനെ പരത്തി മൂടി വെക്കണം കേട്ടോ. ഞാൻ ആ മൂടി വെക്കാൻ വേണ്ടിയിട്ട് മറന്നു. മൂടി വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുക. അയ്യോ, കുക്കർ വിസിലടിക്കണം. അപ്പോൾ നല്ല ചന്തമുള്ള ഓട്ടപ്പം ആയി കിട്ടും, നല്ല ടേസ്റ്റ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അത് ഇക്കാൻ്റെ വീട്ടിലൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഞങ്ങളെ വീട്ടിൽ ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. ഇതും തേങ്ങാപ്പാലും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷെ ഇന്ന് സോയാബീൻ കറി ആയിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. കുറച്ച് വലിയ ജീരകം ഇട്ടു, ഉള്ളി തക്കാളി ഇല്ലാല്ലേ, വെല്ലുള്ളി, കറിവേപ്പില, പച്ചമുളക്, അതൊക്കെ ഇട്ടിങ്ങനെ വഴറ്റുക കേട്ടോ. ഇത് വഴണ്ടി വന്നതിന് ശേഷം ഒരു തക്കാളി കൂടി അതിലേക്ക് ഇടുന്നുണ്ട്. അയ്യോ, ഈ കുക്കർ ഭയങ്കര സൗണ്ട് അല്ലേ. അപ്പോൾ അപ്പോഴേക്കും ഇമ്മിച്ചി സോയാബീൻ ഇങ്ങനെ മുറിക്കുന്നുണ്ട്. കാരണം ഇത് വലിയ സോയാബീനാട്ടോ, ചെറിയ സോയാബീൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് 2 പീസാക്കി ഇടാൻ വിചാരിച്ചു. എന്നിട്ട് ഉള്ളി വഴറ്റിയപ്പോൾ അതിലേക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇതൊക്കെ കുറച്ച് ഇട്ടു കേട്ടോ. പിന്നെ എക്സ്ട്രാ ചേർക്കുന്നത് ബീഫ് മസാലയാണ്. ഈ മസാല ചേർത്ത നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാ സോയാബീൻ കറി ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും ടേസ്റ്റ് ഉണ്ടാവും ബീഫ് മസാലയും കൂടിയും ചേർത്ത് കഴിഞ്ഞ്. എന്നിട്ട് ഉപ്പ് ഇട്ടിരുന്നു കേട്ടോ, അത് കാണിക്കാൻ മറന്നുപോയി. എന്നിട്ട് അതിലേക്ക് സോയാബീനും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തു. എല്ലായിടത്തേക്കും ആ മസാല പിടിക്കണ പോലെ മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമ്മൾ മൂടി വെക്കാൻ പാടുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കുറേ നേരം ഇങ്ങനെ മിക്സ് ചെയ്തപ്പോഴത്തേനും എല്ലാ ഭാഗത്തേക്കും ആയി. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച്, കുറച്ച് ലേശം വെള്ളം ഒഴിച്ചിട്ട് മൂടി വെച്ചു. പക്ഷെ നമ്മൾ ഗരം മസാല ഇടാൻ മറന്നുപോയി. അപ്പോൾ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അത് നേരത്തെ മസാലകൾ ഇടുമ്പോൾ മറന്നതാണ്. എന്നിട്ട് കുറച്ച് തേങ്ങാപ്പാലും ഒഴിച്ച് നമ്മുടെ കറി സെറ്റായി. വെന്തതിന് ശേഷം കേട്ടോ തേങ്ങാപ്പാൽ ഒഴിക്കുന്നത്. എന്നിട്ട് രണ്ടും പാടെ ഒരു പിടുപിടുത്താണ്ട് പിടിച്ചു. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ. മോർണിംഗിൽ തിരക്കിട്ടൊക്കെ നിൽക്കുമ്പോൾ ചപ്പാത്തിനെ പോലെ കുഴക്കും പരത്തും ഒന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം കേട്ടോ. വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.